ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടത് അല്ലെ. വിശ്വരൂപം എത്ര വരെ എടുത്ത് നമ്മള്? 30 വരെ. 32, 31 വരെ എടുത്ത്. 32 തൊട്ട് എടുക്കണം അല്ലെ. 31 വരെ എടുത്തു. അപ്പൊ അവിടെ അതിലെന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? ഭഗവാന്റെ വിശ്വരൂപം ഭഗവാൻ അർജുനന്റെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ കാണിച്ചു കൊടുത്തു. ആ വിശ്വരൂപത്തെ സഞ്ജയൻ വർണ്ണിക്കുന്നതായിട്ട് നമുക്ക്, സഞ്ജയനാണ് അർജുനൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് വർണ്ണിക്കുന്നത്. അതിനുശേഷം ഭഗവാൻ കാലരൂപത്തിലേക്ക് മാറുകയാണ് അല്ലെ. അപ്പൊ എങ്ങനെയാണ് അർജുനൻ അത് ഫീൽ ചെയ്തെന്നുള്ളത് അർജുനൻ പറയാണ് ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കുറിച്ച്. അതാണ് നമ്മൾ എത്തി നിൽക്കുന്നുണ്ടായിരുന്നത് അല്ലെ. ഇതുവരെയാണ് നമ്മള് പറഞ്ഞത്. കാരണം അങ്ങ് ആരാണെന്ന്. കാരണം ആ രൂപം മാറിയപ്പോ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതാണ്, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ, അങ്ങയെ കുറിച്ച് എനിക്ക് അറിയണം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ് അർജുനൻ. അപ്പൊ അതാണ് ഇനി മൂന്നാമത്തെ ഭാഗം. 32 മുതൽ 34 വരെ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. അപ്പൊ ഭഗവാൻ പറയുന്നതാണ് ഇനി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹൃത്തുമിഹ പ്രവൃത്തഃ ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഞാൻ ആരാണ്? കാലമാണ് ഞാൻ. എല്ലാ ലോകങ്ങളെയും സംഹരിക്കാനുള്ള കാലമാണ് ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങള് പാണ്ഡവരൊഴികെയുള്ള 2 കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും. ഞാൻ ആരാണ്? കാലമാണ് ഞാൻ. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലുള്ള എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. അർജുനൻ എങ്ങനെയാണ്? യുദ്ധം ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ആര് വിചാരിച്ചത്? അർജുനൻ വിചാരിച്ചത്. അപ്പൊ എന്താണ്? നമുക്ക് അസ്വസ്ഥതകളും ടെൻഷനും ഒന്നും ഉണ്ടാവുന്നില്ല. പക്ഷെ അർജുനനോട് ഭഗവാൻ എന്താണ്? അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിലും അവരെല്ലാവരും മരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അത് ഭഗവാന്റെ നിശ്ചയാണ്. അപ്പൊ ഭഗവാൻ ഒരാളെ വധിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല. ഭഗവാൻ ഒരാളെ രക്ഷിക്കണം എന്ന് വിചാരിച്ചാലോ ആ വ്യക്തിയെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിലും അവര് മരണപ്പെടും. കാരണം വേറെ രീതിയിൽ മരിക്കും. പക്ഷെ എന്താണത്? കാരണം ഭഗവാന്റെ നിശ്ചയാണ്, അത് നടന്നേ പറ്റൂ. ഭഗവാന്റെ നിശ്ചയിച്ചിരിക്കുന്നതാണ് ഇവരൊക്കെ മരിക്കണം എന്നുള്ളത്. അപ്പൊ അതവിടെ നടക്കും. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ വേറൊരു വിധത്തിലും അവർക്ക് മരണം സംഭവിക്കുന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അതുകൊണ്ട് തസ്മാത് ത്വമുത്തിഷ്ഠ യശോലഭസ്സോ ജിത്വാ ശത്രുൻ പുംക്ഷരാജ്യം സമൃദ്ധം മയൈവൈതേ നിഖത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതുകൊണ്ട് എഴുന്നേൽക്കൂ. അർജുനനോട് പറയാണ്, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നേ ഉള്ളൂ. സവ്യസാചിൻ, നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. കേവലം ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. സവ്യസാചിൻ എന്നാണ് ഇവിടെ അർജുനനോട് പറയുന്നത്. അപ്പൊ അതായത് അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? കാരണം അവരെന്തായാലും മരിക്കുന്നുള്ളത് ഉറപ്പാണ്. നിന്നെ കൊണ്ടല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടും. കാരണം എന്താണ്? മരണം അവർക്ക് ഉറപ്പാണ്.
അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായിട്ട് രാജ്യം ഭരിക്കും. നീ ഒരു ഉപകരണം മാത്രമേ അവിടെ ആകുന്നുള്ളൂ, നീ ഒരു കേവലം ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയണത്. നിമിത്ത മാത്രം എന്നാ പറയണത്. അമ്പ് ചെയ്യുന്നതിൽ അതിവിദഗ്ധനായവനാണ് ആര്? സവ്യസാചി. ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്ന പേര് അർജുനൻ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എന്ത് പറയണത്? സവ്യസാചി എന്ന് ഉപയോഗിച്ചത്. നിമിത്ത മാത്രം, ഉപകരണം മാത്രമാവുക എന്നർത്ഥം. അപ്പൊ അർജുനൻ ഒരു ഉപകരണം മാത്രമാണ് ഇവിടെ ആകുന്നത്. ഈ വാക്കും അർത്ഥവത്താണ്. കുരുക്ഷേത്ര യുദ്ധവും കൃഷ്ണന്റെ പരിപാടിയുടെ നിർവഹണമാണ്. അപ്പൊ ഈ കുരുക്ഷേത്ര യുദ്ധം ആസൂത്രണം ചെയ്ത ആരാണ്? ഭഗവാനാണ് അത് ആസൂത്രണം ചെയ്യുന്നത്. അർജുനൻ യുദ്ധത്തിനെതിരാണ്. പക്ഷെ ഭഗവാന്റെ ഹിതം അനുസരിച്ച് ആര് പ്രവർത്തിക്കേണ്ടവരാണ്? അർജുനൻ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. കാരണം ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഓരോ ജീവാത്മാവിന്റെ ലക്ഷ്യം. അപ്പൊ ഭഗവാൻ ആഗ്രഹിക്കുന്ന എന്താണ്? കുരുക്ഷേത്ര യുദ്ധം നടക്കണം, യുദ്ധം ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നത് ഭഗവാന്റെ ഹിതം അനുസരിച്ചാണ് പൊരുതുന്നത്. അങ്ങനെ ഭഗവാനെ സന്തുഷ്ടനാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം തികഞ്ഞ ഭഗവത് സേവന നിരതനാകുന്ന ഒരാളാണ് അപൂർണ മനുഷ്യൻ. അപ്പൊ ഒരു പൂർണ്ണ മനുഷ്യൻ എന്ന് പറയുന്നതാണ് കൃഷ്ണാവബോധം തികഞ്ഞ് ഭഗവാന്റെ സേവനത്തിന്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് ഒരു പരിപൂർണ വ്യക്തി എന്ന് പറയുന്നത്. ദ്രോണം ച ഭീഷ്മം ച ജയന്ത്രം ച കർണം തഥാന്യാനപി യയോധ വീരാൻ മയാ ഹത്വാംസ്തം ജഹിമാവ്യതിഷ്ഠ യുദ്ധസ്യ ജേതാസിരണേ സപത്നാൻ. ഭീഷ്മർ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. കാരണം അർജുനനോട് പറയാണ്, നീ ഇവരെ ഒന്നും കൊല്ലേണ്ട ആവശ്യമില്ല, ഇവരൊക്കെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഭീഷ്മരായാലും ദ്രോണരായാലും ജയദ്രഥൻ, കർണൻ ഇവരൊക്കെ മറ്റുള്ള മഹാരഥന്മാർ അവരൊക്കെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇനി നീ അവരെ കൊല്ലുന്നത് ആലോചിച്ച് നീ ദുഃഖിക്കേണ്ട, കാരണം അവർ ഓൾറെഡി മരിച്ചു. നീ ഒന്ന് പൊരുതിയാ മാത്രം മതി, ശത്രുക്കളൊക്കെ തന്നെത്താനെ തോറ്റുപോകും. നീ ഒന്ന് യശസ് നേടാൻ വേണ്ടി ഒന്ന് പൊരുതാനാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇനി അർജുനന്റെ പ്രാർത്ഥനയാണ് 35 മുതൽ 40 വരെ. അതിനുശേഷം അർജുനൻ തന്റെ തെറ്റുകൾ മനസ്സിലാക്കി ക്ഷമ ചോദിക്കുന്നതും ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നതുമായിട്ടുള്ള രൂപം മാറ്റി കാണിക്കാനായിട്ട് പറയുന്നതായിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇനി വരുന്നത്. സഞ്ജയ ഉവാച ഏതശ്രുതാ വചനം കേശവസ്യ കരുതാഞ്ജലിർവ്യപമാനാ കുരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സാഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറകൊണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് സഞ്ജയൻ പറയാണ് രാജാവിനോട്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകളൊക്കെ കേട്ട് അർജുനൻ പേടിച്ച് വിറച്ച് വീണ്ടും വീണ്ടും കൈകൂപ്പിക്കൊണ്ട് ഭയത്തോടെ ഇടറുന്ന സ്വരത്തില് അർജുനൻ പറഞ്ഞു. അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹർഷ്യ ത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ചാസിദ്ധ സംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഭഗവാനോട് വിളിക്കുകയാണ്, ഋഷികേശ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ എല്ലാവരും അനുരുക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങും ഇങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പോൾ പറയണത് അങ്ങ് ഋഷികേശനാണ് അല്ലെ ഭഗവാൻ, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ആ ഋഷികേശനോട് പറയാണ്, അങ്ങയുടെ തിരുനാമ കീർത്തനം കൊണ്ട്, അങ്ങയുടെ നാമം കീർത്തിക്കുന്നത് കൊണ്ട് ലോകം ആനന്ദഭരിതമായി തീരാണ് ചെയ്യുന്നത്. ലോകം മുഴുവൻ ആനന്ദം കിട്ടാണ് എല്ലാവർക്കും ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ. എല്ലാവരും അങ്ങേക്ക് അനുരക്തരാകാണ്, എല്ലാവരും അങ്ങയിൽ അനുരക്തരാകുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുണ്ട്. അസുരഗണങ്ങളാണെങ്കിലോ ഭയപ്പെട്ട് അങ്ങിങ്ങും പായുകയാണ് ചെയ്യണത്. ഇതൊക്കെ ഉചിതം തന്നെയാണെന്ന് ഭഗവാനോട് അർജുനൻ പറയാണ്. കസ്മാചതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം തത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാതിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്കും ഉപരിയാണ് അങ്ങ്. അപ്പോൾ ചോദിക്കാണ്, ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, പരമപുരുഷോത്തമനാണ് അങ്ങ്. ആദിമനായിട്ടുള്ള സ്രഷ്ടാവ് ആരാണ്? അങ്ങാണ്. എങ്കിലും എന്തുകൊണ്ടാണ് അവർ ഭക്ത്യാദരപൂർവം ഭഗവാനെ
പ്രണമിക്കാത്തത്? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, ക്ഷയവും അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമായിട്ടുള്ള അങ്ങ്, എന്നിട്ട് എന്തുകൊണ്ടാണ് അങ്ങയെ അവര് പ്രണമിക്കാത്തത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഇങ്ങനെ കീർത്തിക്കുന്നത് കൊണ്ട് എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. അപ്പൊ അർജുനൻ മനസ്സിലായി ഭഗവാനെ കുറിച്ച്. അപ്പൊ അർജുനൻ ഭഗവാൻ എല്ലാവരേലും ആരാധ്യനാണ് എന്ന് ഇവിടെ മനസ്സിൽ പറയുകയാണ് ചെയ്യുന്നത്, സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സർവവ്യാപിയും ആത്മാക്കളുടെ ആത്മാവുമാണ് അദ്ദേഹം. മഹാമനസ്കതയെയും അപാരതയെയുമാണ് മഹാത്മാ എന്ന പേരിവിടെ കുറിക്കുന്നത്. അപ്പൊ ഇവിടെ എല്ലാവരേക്കാളും ആരാധ്യനാണ് കൃഷ്ണൻ എന്നാണ് അർജുനൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. സർവവ്യാപിയാണ്, ആത്മാക്കളുടെ ആത്മാവാണ് അദ്ദേഹം. മഹാമനസ്കത, പിന്നെ അപരേയത്വം, അതാണ് ഇവിടെ മഹാത്മാ എന്ന പേര് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അനന്തൻ എന്ന വാക്ക് ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടുത്താത്ത ഒന്നും തന്നെ ഇല്ലെന്ന്. അപ്പൊ ഭഗവാനെ കീഴ്പ്പെടുത്താനോ ഭഗവാന്റെ സ്വാധീനതയെ കീഴ്പ്പെടുത്താനായിട്ട് ഒന്നുമില്ല എന്നുള്ളതിന് സൂചിപ്പിക്കാനാണ് ഇവിടെ അനന്തൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ദേവേശൻ എന്ന് പറയുന്നത് സർവ്വദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ എന്ന് സ്പഷ്ടമാക്കാനാണ് ഇവിടെ ദേവേശൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. വായുർ യമോഗ്നിർ വരുണ ശശാങ്ക പ്രജാപതി സ്തോം പ്രപിതാമഹാശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. ഇവിടെ വായു, പിന്നെ പരമനിയന്താവ്, യമൻ, അഗ്നി, വരുണൻ, ചന്ദ്രൻ, പ്രജാപതി, പ്രപിതാമഹൻ എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. അപ്പൊ 1000 തവണ അല്ലെങ്കിൽ അതിലേറെ പ്രണാമങ്ങള് ഞാൻ അങ്ങേക്ക് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ ഭഗവാന് പ്രപിതാമഹൻ എന്നും സംബോധന ചെയ്യുന്നു. നമാ പുരസ്താത പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്ത വീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. അപ്പൊ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാം ഞാൻ എന്ത് ചെയ്യാണ്? അങ്ങയെ പ്രണമിക്കാണ്. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ് അങ്ങ്. അപ്പൊ സർവവ്യാപി ആയതുകൊണ്ട് തന്നെ അങ്ങ് എല്ലാമാണ് എന്ന് പറയാണ്. എല്ലാ ഭാഗത്തു നിന്നും, കാരണം ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കാണ്. അപ്പോ ഭഗവാനെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും പ്രണമിക്കാണ് ആര്? അർജുനൻ. അതിരറ്റ ശക്തിമാനെ, നിസീമമായ ശക്തിയുടെ ഉടമയാണ് ആര്? ഭഗവാൻ. സർവവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. സഖേതി മത്വം പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവഹാസാർത്ഥ അസത്കൃതോസി വിഹാര ശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേതോ അപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പോലും വേണ്ടത്ര അങ്ങയെ മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അങ്ങയുടെ മഹത്വം എന്തെന്ന് മനസ്സിലാക്കാതെ ഒരു സുഹൃത്താണെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹം കൊണ്ടോ സംഭ്രാന്തി കൊണ്ടോ ഒക്കെ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പോലും ഞാൻ എന്ത് ചെയ്തില്ല? അങ്ങയെ വേണ്ടത്ര മാനിച്ചില്ല, അപഹസിച്ചു. അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനന് ഭഗവാനെ കുറിച്ച് മനസ്സിലായി. ഭഗവാൻ പറഞ്ഞില്ലേ, അനന്തമായിട്ടുള്ളത്, അതായത് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനാണ്. എന്താ പറയാ,
എന്താണ് ഭഗവാൻ ഈ വിശ്വത്തിന്റെ തന്നെ നാഥനാണ് ഭഗവാൻ, അല്ലെ വിശ്വേശ്വരനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അർജുനൻ ഭഗവാനോട് മാപ്പ് ചോദിക്കാണ്. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നു. വിശ്വരൂപത്തിന്റെ വിഭൂതി പൗഷ്കല്യം കണ്ടിട്ടും കൃഷ്ണനോടുള്ള മൈത്രി ബന്ധം വിസ്മരിക്കുവാൻ കഴിയുന്നില്ല. അപ്പൊ ഭഗവാനോടുള്ള ഈ ബന്ധം എന്ന് പറയുന്നത് എങ്ങനെയാണ്? എല്ലാവർക്കും ഉള്ളതാണ്, അത് ബേസിക് ആയിട്ടുള്ളത്. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ എല്ലാവരും, അത് സനാതനമായിട്ടുള്ളതാണ്, അത് മറക്കാനാവാത്തതാണെന്നുള്ളത് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് ഇവിടെ വ്യക്തമാക്കാണ് ചെയ്യുന്നത്. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാൻ സമോ സത്യാഭി ധികാകുതോന്യോ ലോകത്രയേപ്യോ പ്രതിമ പ്രഭാവം. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് സമാനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ സർവചരാചരങ്ങളും പിതാവാണ് ആര്? ഭഗവാൻ. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായിട്ടുള്ള പരമോന്നത ആധ്യാത്മിക ഗുരുവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന് സമനായിട്ടോ ഭഗവാനേക്കാൾ മുകളിലായിട്ടോ ആരും തന്നെ ഇല്ല. അസമർത്ഥം നമ്മൾ പഠിച്ചില്ല, അതുകൊണ്ട് ഭഗവാൻ അസമർത്ഥം എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാനേക്കാൾ കഴിവുള്ളവരായിട്ടും മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് വേറെ ആരാണുള്ളത് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അതുകൊണ്ട് തസ്മാത് പ്രണമ്യ പ്രണിതായ കായം പ്രസാദയേ ത്വമഹ ഈശമീഠ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യോ പ്രിയായാർഹസി ദേവസോഠ്യം. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗ പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾക്ക് അങ്ങ് ക്ഷമിക്കണമേ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഞാൻ അങ്ങയോട് ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും അങ്ങ് എന്നോട് ക്ഷമിക്കണമേ. ഒരു മകന്റെ ധിക്കാരത്തെ ഒരു അച്ഛൻ ക്ഷമിക്കുന്നത് പോലെ, ഒരു സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ ക്ഷമിക്കുന്നത് പോലെ, ഒരു ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ ക്ഷമിക്കുന്നത് പോലെ അങ്ങയോട് ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാ പിഴകളും അങ്ങ് എന്നോട് ക്ഷമിക്കണേ എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അദൃഷ്ടപൂർവം കൃഷിതോസ്മി പൃഷ്ട ഭയേന മനോമേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാവണേ. അപ്പൊ ഈ വിശ്വരൂപം കണ്ടിട്ട് എനിക്ക് സന്തുഷ്ടനാണ് ഞാൻ. അതേ സമയം തന്നെ എന്റെ മനസ്സിൽ എന്തുണ്ട്? ഭയമുണ്ട്. കാരണം അതുകൊണ്ട് ഭഗവാനോട് പറയണ, അങ്ങ് പ്രപഞ്ചനാഥനായിട്ടുള്ള ദേവ, നേരത്തെ ഉണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കണേന്ന് അർജുനൻ പറയാണ്. ഓരോ ഗ്രഹത്തിലും നാരായണാകൃതി 4 ബാഹുക്കളോട് കൂടിയതത്രേ. പക്ഷേ ഓരോ കരങ്ങളിലുള്ള ശംഖ് ചക്ര ഗദാപത്മങ്ങൾക്ക് സ്ഥാന വ്യത്യാസങ്ങൾ കാണപ്പെടും. ഇവയെ ഓരോന്നിനെയും വഹിക്കുന്നത് ഏതേത് കൈ എന്നതനുസരിച്ച് അതാത് നാരായണകൃതിക്ക് വെവ്വേറെ നാമധേയം നൽകി വരുന്നു. ഈ എല്ലാ രൂപങ്ങളും കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ചതുർഭുജ നാരായണ, ചതുർഭുജത്തിലാണ്. നാരായണ രൂപം എന്ന് പറഞ്ഞാൽ ചതുർഭുജത്തിലാണ്, ശംഖ് ചക്ര ഗദാപത്മത്തോട് കൂടിയ രൂപം. അപ്പൊ ഭഗവാന്റെ ഈ ശംഖ് ചക്ര ഗദാപത്മം മാറുന്നതിനനുസരിച്ച് ഭഗവാന്റെ പേരുകൾ മാറുന്നത്. ഇപ്പൊ ഒരു മാധവൻ എന്നാണ് പേര് വെച്ചാൽ, ഇപ്പൊ 2 കൈ എന്താ പറയാ, ശംഖ് ചക്ര ഗദാപത്മം. ഒരു കയ്യില് വലത് കയ്യില് ശംഖാണ്, ഇടത് കയ്യില് ചക്രമാണ്, പിന്നെ ഗദ താഴത്ത് ഗദയും പത്മമാണെങ്കിൽ, ഇപ്പൊ മാധവനാണെങ്കിൽ അടുത്ത് കഴിഞ്ഞിട്ട് കേശവൻ വരുമ്പോ എന്ത് ചെയ്യും? ആ ശംഖ് വലത് കൈ എന്നുള്ളതിന് ഇടത് കൈയിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ ഈ 4 കൈകളിലും ഈ 4 കാര്യങ്ങൾ ശംഖ് ചക്ര ഗദാ പത്മം മാറുന്നതിനനുസരിച്ചാണ് എന്ത്? ഭഗവാന്റെ നാമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നാമങ്ങളും ഭഗവാന്റെ മാറുന്നത് ഏത് കൈയിലാണോ ഇതിരിക്കുന്നത് അതിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ ഭഗവാനോട് അർജുനൻ ആ ചതുർഭുജ രൂപത്തില്, നാരായണ രൂപത്തിൽ കാണണം എന്നാണ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. ഇപ്പോ
കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഇനി 47 മുതൽ 45 വരെ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ ഇരു കൈകളുള്ള പരമരൂപം കാണാൻ കഴിയൂ. അപ്പൊ ഭഗവാൻ ഇനി വിശ്വരൂപം മാറ്റി ചതുർഭുജ രൂപം കാണിച്ചു കൊടുക്കുന്നു. പിന്നെ ഇരു കൈകളോട് കൂടിയ ഭഗവാന്റെ സ്വരൂപം കാണിച്ചു കൊടുക്കാണ്. ശ്രീ ഭഗവാൻ ഉവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതാമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം വിശ്വമനന്തമാദ്യം വിശ്വമനന്ത തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർലിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ അർജുനനോട് പറയാണ്, നിനക്ക് ഞാൻ ഈ വിശ്വരൂപം കാണിച്ചു തന്നു. കാരണം എന്താണ്? ആദിമമായിട്ടുള്ളതും അവസാനമില്ലാത്തതും തേജോമയമായിട്ടുള്ള ഇതിനു മുമ്പ്, നീ കാണുന്നതിന് മുമ്പ് ആരും എന്ത് കണ്ടിട്ടില്ല? ഈ വിശ്വരൂപം കണ്ടിട്ടില്ല. പ്രപഞ്ചത്തില് അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായിട്ടുള്ള ഈ വിശ്വരൂപം ഞാനിപ്പോ നിനക്ക് കാണിച്ചു തരാണ്. കാരണം നിന്നിൽ ഞാൻ സന്തുഷ്ടനാണ്. അർജുനന് മുമ്പ് വിശ്വരൂപം ആരും കണ്ടിട്ടില്ല. പക്ഷെ അർജുനന് പ്രത്യക്ഷമായ സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാൻ ഇടവന്നു. അർജുനൻ കാരണം അവർക്കതിന് സന്ദർഭം ലഭിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു, ഭഗവാനും അർജുനന് മാത്രല്ല സ്വർലോകത്തിന്റെ ഭൂലോകത്തിന്റെ ഇടയിലുള്ളവർക്കും കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞില്ലേ. ഭൂവർലോകവാസികൾക്കെല്ലാം അത് കാണാനായിട്ട് സാധിച്ചു. അർജുനൻ കാരണം അവർക്കും അതിനുള്ള സന്ദർഭം ലഭിച്ചു. നിർഭാഗ്യവശാൽ ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലുള്ള വിശ്വരൂപം കാണിച്ചത്. എന്നാൽ അതും അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപവും വ്യത്യസ്തങ്ങളാണ്. ഇത് മുമ്പ് ആരും കണ്ടതല്ലെന്ന് കൃഷ്ണൻ സ്വയം സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ദുര്യോധനനും ഭഗവാൻ എന്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്? ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ദുര്യോധനന്റെ അടുത്ത് ശാന്തി സന്ദേശത്തിന് പോയപ്പോ അത് കൈക്കൊള്ളാതിരുന്ന സമയത്ത് ദുര്യോധനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. പക്ഷെ അത് ഇതേപോലെയുള്ള രൂപമല്ല അന്ന് കാണിച്ചു കൊടുത്തതെന്ന് പറയാണ് ഇവിടെ. വിശ്വരൂപം ഭഗവാൻ ദുര്യോധനന് കാണിച്ചു കൊടുത്തത്. ഇവിടെ ഭഗവാൻ തന്നെ പറയാണ്, ഈ വിശ്വരൂപം ഇതിനു മുന്നേ ആരും കണ്ടിട്ടില്ല എന്നുള്ളത് ഭഗവാൻ പറയാണ്. ഏവം രൂപം ശക്യ അഹംന്യലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യായനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും ഈ രൂപം ദൃശ്യനാവില്ല. അപ്പൊ എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ വേറെ ആരും ഇതുവരെ കണ്ടിട്ടില്ല, മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യായനം നടത്തുന്നവരോ യജ്ഞാനുഷ്ഠാനം ചെയ്യുന്നതോ ദാനം ചെയ്യുന്നതോ തപസ് ചെയ്യുന്നത് കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഒന്നും ഈ ഭൗതിക ലോകത്തിൽ ആർക്കും എന്ത് സാധിക്കില്ല? എന്റെ ഈ രൂപം കാണാനായിട്ട് സാധിക്കില്ല. ആർക്കും കാണില്ല. കൃഷ്ണനെ അവഗണിക്കുകയും അതേസമയം ദിവ്യദർശനം ലഭിക്കുകയും ചെയ്യുക അസാധ്യമാണ്. അപ്പൊ ഭഗവാനെ അവഗണിച്ചുകൊണ്ട് ആർക്കും ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കില്ല. ദൈവികത കൈവരിക്കാതെ ദിവ്യദർശനം സാധ്യമല്ല. നേരെ മറിച്ച് ദിവ്യദർശനമുള്ളവർക്ക് അർജുനൻ കണ്ടതുപോലെ വിശ്വരൂപം കാണാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ അവഗണിച്ചുകൊണ്ട് ആർക്കും എന്ത് സാധിക്കില്ല? ദൈവദർശനം കിട്ടില്ല എന്ന് ഭഗവാൻ പറയാണ്. മാതേ വ്യഥാമാച്ച വിമൂഢ ഭാവോ ദൃഷ്ടാരൂപം ഘോരമീദൃംഗം പുനസ്ത്വം തദേവ രൂപമിതം പ്രവേശ്യ. എന്റെ ഈ ഭീപത്സ്വരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ നീ എന്റെ ഭീപത്സ്വരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനായി സംഭ്രാന്തനായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് ഇതോടെ തീരട്ടെ. നീ എന്റെ ഭക്തനല്ലേ, നീ എന്ത് ചെയ്യാ? സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായിട്ട് നീ ആഗ്രഹിക്കുന്ന രൂപം ഞാൻ നിനക്കിപ്പോ കാണിച്ചു തരാമെന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറാൻ അത് സഹായകമല്ല. ഭക്തന് വേണ്ടത് എന്താണ്?
ആരാധനാ ഭരിതങ്ങളായ വികാരങ്ങളെ ഭഗവാന് നിവേദിക്കലോ പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കാത്ത വണ്ണം ദിവ്യമായ ശ്രീകൃഷ്ണ രൂപം ദർശിക്കലാണ്. ഭക്തൻ ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ ആ ദിവ്യ രൂപം ശ്രീകൃഷ്ണ രൂപം ദർശിക്കാനാണ് ആരാഗ്രഹിക്കുന്നത്, ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. പിന്നെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാപീതമേനം ഭൂതാ പുനഃ സൗമ്യവപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോൾ സഞ്ജയൻ എന്താ പറഞ്ഞത്, അങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്റെ യഥാർത്ഥമായിട്ടുള്ള ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. പിന്നീട് പേടിയുണ്ടായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. സൗമ്യ വപു എന്ന പദം വളരെ അർത്ഥവത്താണ്. ഏറ്റവും സുന്ദരമായ ശരീരമാണ് എന്ത്, സൗമ്യ വപുസ്. കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും കൃഷ്ണന്റെ ശാരീരിക സൗകുമാര്യത്തിൽ ആകൃഷ്ടരായി. ലോക നിയന്താവായ അദ്ദേഹം ഭക്തനായ അർജുനന്റെ ഭയം ശമിപ്പിച്ച് വീണ്ടും തന്റെ അത്യന്ത സുന്ദരമായ കൃഷ്ണരൂപം കാണിക്കൊടുത്തു. അപ്പൊ കൃഷ്ണരൂപം സൗമ്യവപ്പു എന്നാ പറയുന്നത്. എല്ലാവരെയും ആകർഷിക്കുന്ന, ശ്രീകൃഷ്ണൻ തന്നെ സർവ്വ ആകർഷകനാണ്. എല്ലാവരെയും ആകർഷിക്കുന്ന ആ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം അർജുനന്റെ ഭയം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കാണിച്ചു കൊടുക്കാണ്. അർജുന ഉവാച ദൃഷ്ടേദം മാനുഷം രൂപം തവാ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായി മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ വീണ്ടും ഭഗവാന്റെ സ്വന്തം രൂപത്തിൽ ദർശനം കൊടുത്തപ്പോ അർജുനന് ഭയങ്കര സന്തോഷമായി. അർജുനൻ പറയാണ്, അത്യന്ത സുന്ദരമായിട്ടുള്ള ഈ മാനുഷികാകാരം കണ്ടപ്പോ എന്റെ മനസ്സ് മുൻമട്ടിലായി, ഞാൻ ശാന്തനായി എന്ന് ഭഗവാനോട് പറയാണ്. കൃഷ്ണൻ വെറും ഒരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്ന വായനക്കാരെ വഴിതെറ്റുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. അപ്പൊ ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയാണ്, ഒരു മനുഷ്യനാണ്. ഭഗവാനിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള വായനക്കാരെ വഴിതെറ്റിക്കുന്നത് ഏറ്റവും വലിയ അനീതിയാണെന്നാണ് ഭഗവത്ഗീത പറയുന്നത്. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് പറയാനായിട്ട് സാധിക്കും? സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇതൊന്നും, വിശ്വരൂപം കാണിക്കുക, ചതുർഭുജ രൂപം കാണിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമുക്ക് ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയാണെന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢന്മാരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല. അപ്പൊ പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുള്ളതാണ് എന്ത്, ഭഗവത്ഗീത ഉപദേശങ്ങൾ. ശാസ്ത്രങ്ങൾ അനുസരിച്ചാണ് നമ്മൾ വായിക്കുന്നത്, പറയുന്നതും എല്ലാം തന്നെ ഭഗവാന്റെ വാണി. ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാര് പോലും എന്റെ ഈ പ്രിയതരമായിട്ടുള്ള രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ അർജുനൻ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അർജുനനോട് പറയാണ്, നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രൂപം എന്ന് പറയുന്നത് കാണാനായിട്ട് വളരെ പ്രയാസമുള്ളതാണ്. എന്റെ ഈ രൂപം കാണാൻ ദേവന്മാര് പോലും ഈ രൂപത്തിൽ എന്നെ കാണാനായിട്ട് അവസരം പാർത്ത് കഴിയുന്നവരാണെന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. ഇവിടെ സുദർദശം എന്ന പദം ദ്വിഭിജനായ ശ്രീകൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ് പറയുന്നത്. അത് കൂടുതൽ ഗോപ്യമാണെന്നും ഈ ശ്ലോകം ധരിപ്പിക്കുന്നു. ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ ദൃശ്യമല്ലാത്ത രൂപമാണ് എന്ത്, ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം. അത് അത്രയും ഗോപ്യമാണെന്നാണ്, കൂടുതൽ ഗോപ്യമാണെന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ നമുക്കത് മനസ്സിലാക്കി തരുന്നത്. നാഹം വേതിർന തപസ്സ ദാനേന ചേച്യയ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദ്രഷ്ടവാനാസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ താപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. അപ്പോ
ഇപ്പൊ നീ കണ്ടുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയമായ ദൃഷ്ടി കൊണ്ട് നീ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ ശ്രീകൃഷ്ണ രൂപം വേദാധ്യയനം നടത്തിയത് കൊണ്ടോ തപശ്ചര്യകൾ അനുഷ്ഠിച്ചത് കൊണ്ടോ ദാനയജ്ഞാദികൾ ചെയ്തത് കൊണ്ടോ കൈവരിക്കാൻ സാധിക്കുന്നതല്ല. എന്റെ ഈ യഥാർത്ഥ രൂപം പ്രത്യക്ഷമാകാനായിട്ട് ഒരാൾക്ക് വേദാധ്യയനം നടത്തിക്കൊണ്ടോ തപശ്ചര്യകൾ ചെയ്തോ ദാനയജ്ഞങ്ങൾ ചെയ്തത് കൊണ്ടൊന്നും എന്നെ ശ്രീകൃഷ്ണ രൂപത്തിൽ ആർക്കും കാണാനായിട്ട് സാധിക്കില്ല. എങ്ങനെയാണ് പറയണത്? ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാത്തും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി, ആ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഈ രൂപത്തിൽ കാണാൻ സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാതെ എന്നെ അറിയാനോ എന്നിലേക്ക് പ്രവേശിക്കാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളത് അർജുനനോട് ഭഗവാൻ ഇവിടെ പറയാണ്. മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹമാണ് കൃഷ്ണാവബോധം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാനാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും അധികം ദാനശീലനായ വ്യക്തിയെന്ന് രൂപഗോസ്വാമി പറയുന്നു. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് അതിനുതകും വിധം ധനം നൽകുകയാണ് ലോകത്തിൽ ഏറ്റവും മഹത്തായ ദാനം. അപ്പൊ നമ്മൾക്ക് ഏറ്റവും അനുഗ്രഹമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അത് നേടണമെങ്കിലാണെങ്കിലോ അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാവുന്നതാണ് എന്ത്? കൃഷ്ണഭക്തി. അതിനെ ഉദാരമായി വിതരണം ചെയ്യുന്നത് പോലെ ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും വലിയ ദാനശീലനായിട്ടുള്ള വ്യക്തി എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് അതിനുതകും വിധം ധനം നൽകുകയാണ് എന്ത്? ലോകത്തിൽ ഏറ്റവും മഹത്തായ ദാനം. അപ്പൊ നമുക്ക് സാധിക്കുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? ആ പ്രചരിപ്പിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും മഹത്തായ ദാനമാണ്. മത്കർമ്മ കൃന്മത്പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യാസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പോ എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണാലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനുമായുള്ള ഉറ്റബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ നിർദ്ദേശത്തെ അനുസരിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയുടെ സത്വം മുഴുവൻ ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധം വെക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാൻ പറയുന്നത് അനുസരിക്കണം. അതാണ് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവര് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക തന്നെ വേണം. ഭഗവാൻ പറയുന്നത് അനുസരിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാനുമായിട്ട് ബന്ധം പുലർത്താനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭഗവത്ഗീതയുടെ സത്വം മുഴുവൻ ഈ ശ്ലോകത്തില് ഉൾപ്പെട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃത്തി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നല്ലൊരു അധ്യായം അല്ലേ? വിശ്വരൂപം ശരിക്കും നമുക്ക് ഇങ്ങനെ ഫീല് വരും. അതിങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന പോലെ തോന്നും നമുക്കല്ലേ വിശ്വരൂപം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ എന്താണ്? അടുത്തത് 2 ക്വസ്റ്റ്യൻ കൂടി ഉണ്ട് തോന്നുന്നു അതില്. സവ്യസാചി അർജുനന് സവ്യസാചി എന്ന് പറഞ്ഞ എന്തുകൊണ്ടാ പറയുന്നത്? കഴിവുള്ള ശത്രു സംഹാരത്തിന് കഴിവുള്ള, അതെ, അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനാണ്. അതായത് ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എന്ന് പറയുന്നത് സവ്യസാചിൻ എന്ന പദം ഉപയോഗിക്കുന്നത്. പിന്നത്തെ ചോദ്യം എന്താണ്? ഭഗവാനെ പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പ്രപിതാമഹൻ പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിലാണ്. അതുകൊണ്ട്